എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ എഴുതിയ പോലെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ബട്ടറും ഗീയും എങ്ങനെ എളുപ്പത്തിൽ എടുക്കാമെന്നുള്ളതാണ്. ഇത് ഞാൻ ഒരു രണ്ടാഴ്ചത്തെ പാൽപ്പാടം എടുത്തു വെച്ചതാണ്. ഇതിൽ ഞാൻ തൈരൊന്നും ഉറവൊഴിച്ച് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ വെറും പാടം മാത്രമാണ്. ഇനി അതിലും കൂടുതൽ ദിവസത്തെ പാടം വെക്കണമെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ കേടുന്ന് പോകും. ഇത് ഞാൻ ഫ്രിഡ്ജിൽ താഴെ തന്നെ രണ്ടാഴ്ചത്തെ പാടം വെച്ചതാണ്. അതിലേക്ക് ഇത് കോൾഡ് വാട്ടർ, അപ്പോൾ എപ്പോഴും ഒരു കുപ്പിയിൽ തണുത്ത വെള്ളം ഫ്രിഡ്ജിലുണ്ടായിരിക്കണം. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബട്ടർ വേർതിരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ മിക്സിയിലടിക്കാൻ. ഒന്നിച്ചിട്ട് വെള്ളം ഇട്ടടിക്കുമ്പോൾ മിക്സിയുടെ പുറത്തേക്കൊക്കെ വെള്ളം വരും. അപ്പോൾ ആദ്യം കുറച്ചടിക്കുക, പിന്നെ അത് ക്രീം പരുവത്തിലായിട്ട് മാറി മാറി വരും. ആദ്യം കുറച്ച് സ്പീഡ് കമ്മിയാക്കിയിട്ട് അടിക്കുക, പിന്നെ കൂട്ടി കൂട്ടിയിട്ട് ഫുൾ സ്പീഡിൽ ആക്കിയിട്ട് വരുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ വെയിറ്റ് മാറിയിട്ട് അതിന് വെള്ളം വേർതിരിഞ്ഞ് ബട്ടർ മാത്രമായിട്ട് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ പ്യുവറായിട്ട് ബട്ടറും നെയ്യും ഒക്കെ എടുക്കുക. അതുണ്ടോ എത്ര എളുപ്പത്തിൽ, അത് ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിച്ചിരിക്കണം. എന്നാലൊരു രണ്ട് പ്രാവശ്യം അടിക്കുമ്പോഴേക്ക് തണുത്ത വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കുക, തുറക്കുക, എന്നിട്ട് സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കുക, വീണ്ടും തക്കുക. അപ്പോൾ ഇതൊരു മൂന്ന് നാല് വട്ടം ഞാൻ ഇത് കഴുകണം. അത് ക്ലിയർ വാട്ടറായി വരുന്ന വരെ കഴുകി അത് വൃത്തിയായിട്ട് നാലെണ്ണം കിട്ടുള്ളൂ. അതിന് ശേഷം ബട്ടർ ഒരു അടിക്കട്ടിയുള്ള കടായിലേക്ക് മാറ്റണം. ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ പ്രോസസ്സ് എന്താ കാണിക്കാൻ കാരണം വെച്ചാൽ ചിലവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്തില്ലേ പാത്രങ്ങൾ, സ്പൂണ്, മിക്സി എല്ലാം ആ ചൂടുവെള്ളത്തിലിട്ടിട്ട് നന്നായി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പം നമ്മളുടെ മറ്റേതൊരു മെസ്സായിട്ട് നമുക്ക് തോന്നും, ഒട്ടിയിട്ടും ഇതായിട്ടും അതൊന്നും വരില്ല. ഇതിപ്പോൾ ഞാൻ അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്കാണ് വെണ്ണ ഇതാക്കിയിരിക്കണം. തീ കമ്മിയാക്കി വെക്കണം. ഇത് ഞാൻ കുറച്ച് ഫോർവേഡ് ചെയ്ത് കാണിക്കൊണ്ടാണ് സ്പീഡ് വേഗം വേഗം മെൽട്ടായത് പോലെ തോന്നുന്നത്. മെല്ലെ സാവകാശം മെല്ലെ ചെയ്യണം, ഇളക്കി ഇളക്കിയിട്ട് തീ കമ്മിയാക്കിയിട്ട് മെല്ലെ മെല്ലെ അത് വേർതിരിയാൻ തുടങ്ങി. അപ്പോൾ ഇത് വല്ലാതെ മൂക്കും ചെയ്യരുത്, വല്ലാതെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഒരു കറുത്ത കളറാവും. ഇനി ഇതിൽ ഇതാ ഈ പൊട്ടണ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ഈ ശബ്ദം നിൽക്കണം. ഇത് വെള്ളത്തിൻ്റെ അംശം മുഴുവനെ പൊട്ടി പൊട്ടി പിന്നെ സൗണ്ട് ഇല്ലാതെ ആവും, അപ്പോഴാണ് ഇതിൻ്റെ പരുവം. ആ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് ആറാൻ വെക്കണം. ആറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് അരിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കിയിട്ട് ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇനി കുറേ നാൾ വെക്കണം എന്നുള്ളവർക്കാണ് വെച്ചാൽ അത് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ, അല്ലാത്തവർക്ക് പുറത്ത് വെച്ചാലും മതി. കണ്ടില്ലേ നല്ല പ്യുവർ ഗീ ആയിട്ട് കിട്ടി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇത്. ഓക്കെ, താങ്ക് യു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു.